തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാനിന്റെ പകല് ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യമായിട്ടല്ല ഇതുപോലെ വയലിന്റെ സദസ്സിലേക്ക് നമ്മുടെ ഉമ്മയും ബാപ്പയും കടന്നു വന്നപ്പോ ചെറിയ മക്കളായിരുന്ന നമ്മളെ നമ്മുടെ ഉമ്മയാണ് കുളിപ്പിച്ചത്, നല്ല വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. ആദ്യമായിട്ട് പടച്ചവനെ ഇൽമിന്റെ സദസ്സിൽ കൊണ്ടുവന്നു കൂടെ ഇരുത്തിയ വാപ്പാന് നമുക്ക് മറക്കാൻ പറ്റുമോ? നമ്മൾ ആദ്യമായിട്ട് നോമ്പ് പിടിക്കാൻ പഠിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് മോനെ എങ്ങനെ ഇണ്ടടാ, നിനക്ക് ദാഹിക്കുന്നുണ്ടോ, മോന്റെ ശരീരം തളരുന്നുണ്ടോ? അല്ലാഹുവേ നമ്മളെങ്ങാണ് തളർന്നു വീടിന്റെ അകത്ത് കിടക്കുമ്പോ നിന്റെ അടുത്ത് വയ്യാതെ നോമ്പ് പിടിക്കണ്ട എന്ന് അല്ലാഹുവേ പറഞ്ഞതല്ലേടാ എന്ന് പറഞ്ഞ് നമ്മളെ വഴക്ക് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ തരുന്ന നമ്മുടെ വാപ്പയെയും ഉമ്മയെയും നമുക്ക് മറക്കാൻ പറ്റുമോ? അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ പരിശുദ്ധമായ റമദാൻ മാസത്തില്, ഈ വിശുദ്ധമായ റമദാൻ മാസത്തില് ഏതെങ്കിലും മക്കള് തന്റെ മാതാപിതാക്കളോട് കരുണ കാണിച്ചാൽ അവരോട് സ്നേഹത്തോടു കൂടി ഒന്ന് പെരുമാറിയാൽ, മുത്തു നബി അവിടെ നിന്ന് പറയുന്നു, വമൻ ബറ വമൻ ബറ വാലിദൈഹി ഫീ റമദാൻ യനാലു നദറല്ലാഹു തആല. ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന്, ഏതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടല്ലോ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തില് തന്റെ ഉമ്മയുടെയും വാപ്പയുടെയും മുഖത്തേക്ക് സ്നേഹത്തോടെ ഒന്ന് നോക്കിയാൽ അല്ലാഹുവിന്റെ റഹ്മത്ത് നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്, റമദാനിന്റെ ഒന്നാമത്തെ 10 ദിവസം റഹ്മത്ത് വാങ്ങാനുള്ള 10 ദിവസമായിരുന്നു. ആ 10 ദിവസം വിട പറഞ്ഞു പോയല്ലോ സഹോദര, ഇനി നിനക്ക് അല്ലാഹുവിന്റെ റഹ്മത്ത് വേണോ, പടച്ചവന്റെ കാരുണ്യം വേണോ? ആ കാരുണ്യമില്ലാതെ നിനക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയൂല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തന്റെ സ്വഹാബത്തിനോട് പറയുകയാ, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് സൽക്കർമ്മമുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും രക്ഷപ്പെടുമെന്ന് കരുതണ്ട. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് നിസ്കാരമുണ്ട്, സദഖയുണ്ട്, ഒരുപാട് ഖുർആൻ ഓതിയവരാണ്, ഒരുപാട് ദിക്റുകൾ പറഞ്ഞവരാണ്. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് സൽക്കർമ്മമുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രക്ഷപ്പെടുമെന്ന് കരുതണ്ട. ഇത് പറയുന്നത് അല്ലാഹുവിന്റെ റസൂലാ, പറഞ്ഞത് സ്വഹാബത്തിനോടാ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ അമലുകൾ കൊണ്ട് നിങ്ങൾക്ക് സ്വർഗം കിട്ടൂല. അല്ലാഹുവിന്റെ കരുണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ലെന്ന് പ്രവാചകൻ പറയുമ്പോ, നബിയേ അങ്ങയുടെ കാര്യവും അങ്ങനെയാണോ നബിയേ? മുത്തുനബി പറഞ്ഞു, എന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന റമദാനാ, ഈ റമദാ മാസത്തിൽ സ്നേഹത്തോടെ നിന്നെ 9.5 മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയിൽ പ്രസവിച്ച നിന്റെ പ്രിയപ്പെട്ട മാതാവ് ആ ഉമ്മയുടെ മുഖത്തേക്ക് നീയുന്ന സ്നേഹത്തോടെ നോക്കിയാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ സ്വന്തം രക്തം വിയർപ്പാക്കി നിനക്ക് വേണ്ടി ജീവിച്ച് നിനക്കൊരു കുടുംബ ജീവിതം ഉണ്ടാക്കി തന്ന നിന്റെ പ്രിയപ്പെട്ട പിതാവുണ്ടല്ലോ, മുടിയെല്ലാം നരച്ചുപോയ രോഗം പിടിച്ചിട്ട് എഴുന്നേക്കാൻ കഴിയാതെ വീടിന്റെ അകത്ത് കിടക്കുന്ന നിന്റെ പ്രിയപ്പെട്ട വാപ്പയുടെ മുഖത്തേക്ക് നീ എങ്ങാണമെന്ന് സ്നേഹത്തോടെ നോക്കിയാ, അല്ലാഹുവേ പടച്ചവന്റെ റഹ്മത്ത് നിനക്ക് ലഭിക്കും പെണ്ണേ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയാറുള്ളത്, അല്ലാഹുവേ ഉമ്മയെയും വാപ്പയെയും മറന്നിട്ട് നിനക്കിവിടെ എന്ത് ലഭിക്കാനാ, നിന്റെ ദുനിയാവും ആഖിറത്തും നഷ്ടപ്പെട്ടു പോകുകയാണ്. പടച്ചവനെ പലരും പറയാറുണ്ട്, ഉസ്താദേ കണ്ണിന് കാഴ്ച കുറവാണ്, കണ്ണിന്റെ കാഴ്ച കുറയുന്ന ഉസ്താദേ, അല്ലാഹുവേ കണ്ണിന്റെ കാഴ്ച തിരിച്ചു വേണോ, ഉമ്മാടെ മുഖത്ത് നോക്കും മക്കളെ,
നിനക്കല്ലാ നിന്റെ പ്രിയപ്പെട്ട മാതാവുണ്ടല്ലോ. നിന്റെ ഉമ്മയുടെ മുഖത്ത് നോക്കിയിരിക്കുക ചെറുപ്പക്കാരാ, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടൂല. അമ്മയുടെ മുഖത്ത് നോക്കുന്നത് ഇബാദത്തിന്റെ കൂലിയാ, അമ്മയുടെ മുഖത്ത് നോക്കുന്നത് ഇബാദത്തിന്റെ കൂലിയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മാതാപിതാക്കളോട് കരുണ കാണിക്കേണ്ട മാസമാണ് റമദാൻ മാസം. ഉമ്മാനെ തിരിഞ്ഞു നോക്കാതെ, വാപ്പയെ തിരിഞ്ഞു നോക്കാതെ, അവർക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെ, നീ പട്ടിണി ഇരുന്നിട്ട് കാര്യമില്ല, എന്തിനാ വെറുതെ പട്ടിണി ഇരിക്കുന്നത്? മാതാപിതാക്കളെ വേദനിപ്പിച്ചവന്റെ നോമ്പ് അല്ലാഹുവിന് വേണ്ട, നിന്റെ ഒരു സൽക്കർമ്മവും അല്ലാഹുവിന് വേണ്ട. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട്, അല്ലാഹുവേ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കൾക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് ചിരിക്കുകയാ, അല്ലാഹുവേ സ്വാഗത പ്രഭാഷണം നടത്തിയ ഉസ്താദ് അവിടെ നിന്ന് പറഞ്ഞല്ലോ, ഈ കാണുന്ന പടച്ചവനെ ഏക്കർ കണക്കിന് കിടക്കുന്ന ഈ വസ്തുണ്ടല്ലോ, ഇത് അല്ലാഹുവിന്റെ ഇൽമ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു സ്ഥാപനം പഠിക്കുന്നതിന് വേണ്ടി പടച്ചവനെ ഇവര് കൊടുത്തത് മാതാപിതാക്കൾക്ക് വേണ്ടിയല്ലേ? ഇവരൊക്കെ പടച്ചവരെ, മരിച്ചു പോയ ഞങ്ങളുടെ മാതാപിതാക്കളുടെ മണ്ണറ മണിയറയാകണം ഉസ്താദ്, അവര് കഷ്ടപ്പെട്ട് പട്ടിണി കിടന്നിട്ട് ഞങ്ങളെ വളർത്തിയവരാ, അവരുടെ പേരിലല്ലേ കൊടുത്തത്? ഓരോ സെന്റ് വാങ്ങി കൊടുത്തത് ഉമ്മയ്ക്ക് ദുആ ചെയ്യാരാ, വാപ്പയ്ക്ക് ദുആ ചെയ്യാരാ? ഇതൊക്കെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കള് കൊടുക്കുന്നതാ. പടച്ചവനെ ഇരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഇവിടെന്ന് ചോദിക്കുമ്പോ നിങ്ങളിൽ പലരും സ്വർണ്ണമൂരി കൊടുക്കുന്നത്, കഷ്ടപ്പെട്ട പൈസ കൊടുക്കുന്നത്, അത് മാതാപിതാക്കൾക്ക് വേണ്ടിയല്ലേ? എങ്കിലെന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്താണ്? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് ഒരു ദിവസം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് ചിരിക്കുകയാണ്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് ചിരിക്കുകയാ. ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹാ അവിടെന്ന് ചോദിക്കുന്നു, നബിയേ യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ പ്രവാചകരെ, എന്തിനാ നബിയേ ചിരിക്കുന്നത്? എന്തിനാ നബിയേ ചിരിക്കുന്നത്? അല്ലാഹുവിന്റെ പ്രവാചകനോട് ആയിഷ ബിബി ചോദിക്കുകയാ, കാരണം പ്രവാചകൻ അങ്ങനെ വെറുതെ ചിരിക്കാറില്ല, എന്തെങ്കിലും കാരണമില്ലാതെ പ്രവാചകന് ചിരിക്കൂല. അല്ലാഹുവിന്റെ റസൂലിനോട് ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹാ ചോദിക്കുന്നു, എന്തിനാ നബിയേ ചിരിക്കുന്നത്? ആയിഷ റായിത്തു ഫിൽ ജന്നതി ബാരിഹ വസമിഅ സൗത ഖാരിയ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, ആയിഷ ഞാൻ സ്വർഗം കണ്ടു, ആയിഷ ഞാൻ സ്വർഗം കണ്ടു, ആയിഷ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലൂടെ ലോകത്തിന്റെ നേതാവ് ഇങ്ങനെ നടന്നു പോകുമ്പോ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരം കാണുകയാണ്, അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരം കാണുകയാണ്, ആ കൊട്ടാരത്തിന്റെ അകത്തൊരു ചെറുപ്പക്കാരിൽ നിന്ന് ഖുർആൻ ഓതുകയാ. അല്ലാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി, ആരാ തമ്പുരാന്? ഈ സ്വർഗത്തിലിരുന്ന് ഖുർആൻ ഓതുന്ന ചെറുപ്പക്കാരനാരാണ്? അല്ലാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, യാ റസൂലല്ലാ, ആ ചെറുപ്പക്കാരൻ ആരെന്നറിയുമോ? ഹാരിസത്ത് ഇബ്നു നുഅമാന്. അത് ഹാരിസയാണ് നബിയേ, അത് ഹാരിസയാണ് നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി. മലക്കുകളാണ് പറയുന്നത്, മലക്കുകളാണ് പറയുന്നത്, അത് ഹാരിസയാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, ജിബ്രീലേ എന്റെ ഹാരിസാനെ നിനക്കറിയുമോ? ജിബ്രീലേ എന്റെ ഹാരിസാനെ നിനക്ക് എങ്ങനെയാ പരിചയമുള്ളത്? അല്ലാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ നിന്ന് ചോദിക്കുമ്പോ ജിബ്രീൽ എന്ന മലക്ക് പറയുകയാണ്, യാ റസൂലല്ലാ, ആ ചെറുപ്പക്കാരനെ അറിയാത്ത ഒരു മലക്കുമില്ല നബിയേ.
എല്ലാവർക്കും ഈ ചെറുപ്പക്കാരനെ പരിചയമാണ്. ഈ ചെറുപ്പക്കാരന് അറിയാത്ത ഒരു മലക്കുമില്ല. ദുനിയാവിലെ ജനങ്ങൾക്ക് അറിയുന്നതിനേക്കാൾ സർവ്വ മലക്കുകൾക്കും ഈ ചെറുപ്പക്കാരനെ അറിയാം. അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, അതിന്റെ കാരണം എന്താ? യാ റസൂലല്ലാഹ് ഇന്നഹു മിൻ മഅതി സാബിആ അല്ലദീ തകഫ്ഫനല്ലാഹു ബി അർസാകിനാ. യാ റസൂലല്ലാഹ് ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിനോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഈ ചെറുപ്പക്കാരന്റെ പേര് നിനക്ക് എങ്ങനെ അറിയാ? എനിക്ക് മാത്രമല്ല അറിയാ, എനിക്ക് മാത്രമല്ല നബിയേ, എല്ലാ മലക്കുകൾക്കും അറിയാ. ഈ ചെറുപ്പക്കാരനെ അറിയാത്ത ഒരു മലക്കുമില്ല. എല്ലാവർക്കും ഈ ചെറുപ്പക്കാരനെ വല്ലാത്ത പരിചയമാണ്. അതിന്റെ കാരണം എന്തെന്നറിയുമോ? അല്ലാഹു നാളെ സ്വർഗത്തിൽ ഭക്ഷണം കൊടുക്കുന്ന ചെറുപ്പക്കാരനാണ് നബിയേ. നാളെ പടച്ച റബ്ബ് സ്വർഗത്തിൽ ഭക്ഷണം കൊടുക്കുന്ന ചെറുപ്പക്കാരനാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂലിനെ വല്ലാത്ത അത്ഭുതമായി. പ്രവാചകൻ അവിടെ നിന്ന് ആയിഷ ബീബിയോട് പറയുമ്പോ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ ഈ ചെറുപ്പക്കാരിത് കിട്ടാനുള്ള കാരണം എന്തെന്നറിയുമോ? തന്റെ മാതാപിതാക്കളെ സ്നേഹിച്ചതിന് അല്ലാഹു കൊടുത്തതാണ് ആയിഷ. ത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് ചിരിക്കുന്ന പ്രവാചകനോട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, എന്തിനാ നബിയെ ചിരിക്കണേ? ആയിഷ, ഞാൻ സ്വർഗം കണ്ടു. ഞാൻ സ്വർഗത്തിലൂടെ എങ്ങനെ നടന്നു പോകുമ്പോ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു കൊട്ടാരത്തിന്റെ അകത്തിരുന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ ഖുർആൻ ഓതുകയാണ്. അല്ലാഹുവേ, ആരാ പടച്ചവൻ ഇങ്ങനെ നിൽക്കുമ്പോ മലക്കുകൾ വന്നിട്ട് പറയണത് ഹാരിസ് റളിയല്ലാഹു തആല അൻഹ. അത് ഹാരിസ് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു തആല. പ്രവാചകൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ജിബ്രീലിനോട് ചോദിക്കാം, നിങ്ങൾക്ക് എന്താ, നിങ്ങൾ ഇപ്പൊ ഈ സദസ്സിൽ ഇരിക്കണ, ഈ സദസ്സിൽ ഇരിക്കുന്ന ചില ആൾക്കാരുടെ പേര് മലക്കിനറിയാം, സിറാജിനെ അറിയാം, അബൂബക്കറിനെ അറിയാം, ഉമറിനെ അറിയാം, അലീനെ അറിയാം, ഫാത്തിമയെ അറിയാം, ആയിഷാനെ അറിയാം, ചില പെണ്ണുങ്ങളെ മലക്കുകൾക്ക് മുഴുവനും പരിചയാ. ഈ നാട്ടുകാർക്ക് അറിയണമെന്നില്ല, നിന്റെ കുടുംബക്കാർക്ക് അറിയണമെന്നില്ല, പക്ഷെ മലക്കുകൾക്ക് നിങ്ങളിൽ ചിലരെ വലിയ പരിചയമാണ്. അപ്പൊ ചോദിച്ചു, എങ്ങനെ അറിയാം? നബിയെ, അല്ലാഹു നാളെ സ്വർഗത്തിൽ ചെറുപ്പക്കാരന് ഭക്ഷണം കൊടുക്കും, അതുകൊണ്ട് അറിയാം. അള്ളാഹു നാളെ സ്വർഗത്തിൽ ഈ ചെറുപ്പക്കാരന് ഭക്ഷണം കൊടുക്കും, അതുകൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ പരിചയം. അള്ളാഹു ആ ഭാഗ്യം നമുക്കും തരുമാറാകട്ടെ. അള്ളാഹു ആ ഭാഗ്യം നമുക്കും തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു വീട്. എവിടെ വീട്? കരിങ്കല്ലത്താണി, ടൗണിലല്ല. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് സ്വന്തമായിട്ടൊരു വീട്. രണ്ട്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകണേ തമ്പുരാനെ. വേണോന്ന് ആഗ്രഹമുള്ളവരൊക്കെ കൈവക്കിക്ക്. അതിനും ആഗ്രഹമില്ലാത്ത മനുഷ്യന്മാരുണ്ടോ? അപ്പ പൊക്കണെങ്കിൽ നേരെ പൊക്ക്, അരക്കയ്യന്മാരൊന്നും എനിക്ക് വേണ്ട. ചിലപ്പോ ഇതിന്റെ പേരിലായിരിക്കും അള്ള സ്വർഗം തരുന്നത്. ആ ഈ ഈ പൊക്കിയ കൈക്കാത്ത് കിടക്കണ മോതിരമൊക്കെ ഉരിങ്ങി തന്നാ മതി, കിട്ടും. ഈ രണ്ട് പ്രതിഫലം വേണമെങ്കിൽ ഈ ഉണ്ടോ? അത് അത് ചോദിച്ചപ്പോഴത്തേക്ക് ഒറ്റ താഴ്ത്തൽ ഐഡി വെട്ടിയതുപോലെ നിങ്ങളുടെ കൈ കിടക്കണ മോതിരമൊക്കെ ഊരി തന്നിട്ട് പൊക്കോ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹുവെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് സ്വന്തമായിട്ടൊരു വീടും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യവും. വേണോ? വേണോ? അള്ളാഹു അള്ളാഹിന്റെ അടുക്കൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സ്വർഗത്തിൽ അള്ളാഹു ആദ്യമായിട്ട് കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണം ഏതാ? മന്തി ബിരിയാണി, കുഴിമന്തി അല്ലേ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മീനിന്റെ പൊരിച്ച കരളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മീന്റെ കരള്, ഇന്ന് മുതൽ തിന്നു പഠിച്ചോ, പൊരിച്ചു കേട്ടാ. സ്വർഗത്തിൽ പോകുമ്പോ ആദ്യം തിന്നാൻ തരുന്ന അതാ. അള്ളാഹു നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് പ്രവാചകൻ പറഞ്ഞു, വാപ്പാനെ ഉമ്മാനെയും സ്നേഹിച്ചതിന് അല്ലാഹു ഇത് കൊടുത്തെ. ആയിഷ ബീബി ചോദിച്ചു, നബിയെ എനിക്കും കിട്ടുവോ? കാരണം എനിക്ക് എന്റെ വാപ്പാനെ ഉമ്മാനെ ഇഷ്ടമാണ്. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയെ എനിക്ക് എന്റെ മാതാപിതാക്കളെ ഇഷ്ടമായി, എനിക്ക് കിട്ടുവോ? അപ്പൊ പറഞ്ഞു, കിട്ടൂല. മാതാപിതാക്കളെ സ്നേഹിച്ചു എന്ന ഒരു കാരണത്തിന്റെ പേരിൽ ഇത് കിട്ടൂല. അള്ളാഹു ഈ ചെറുപ്പക്കാരന് കൊടുക്കാനുള്ള കാരണം, ഈ ചെറുപ്പക്കാരന് മൂന്ന് നല്ല ഗുണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നബിയെ റസൂലുള്ളാഹി. ആ ചെറുപ്പക്കാരന് മൂന്ന് നല്ല ഗുണം ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടും, എനിക്കുണ്ടെങ്കിൽ എനിക്കും കിട്ടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. വാപ്പായോ ഉമ്മായോ ഇന്ന് ജീവിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്ക്, ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ. അതിനെന്താപ്പൊ പേടിക്കണേ? അല്ല, എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ.
അല്ലാഹു ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ കബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഈ കൈ പൊക്കിയ മക്കൾക്ക് ഈ പറയുന്ന മൂന്ന് സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രതിഫലം അല്ലാഹു തരും. ഈ പറയുന്ന മൂന്ന് സ്വഭാവം ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു ആണിനോ പെണ്ണിനോ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അല്ലാഹു നിങ്ങൾക്ക് ഈ പ്രതിഫലം തരും. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ നബിയേ, സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് സ്വന്തമായിട്ടൊരു വീട്, ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ച റബ്ബിന്റെ അടുക്കൽ നിന്ന് സ്വർഗത്തിലെ ഭക്ഷണം, ഈ പ്രതിഫലം കിട്ടാൻ ഈ പ്രതിഫലം എനിക്ക് വേണം നബിയേ. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ആ ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്ന ഗുണം എന്താണ്? അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്തെന്നറിയുമോ? ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരും ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കടിച്ചിട്ടുള്ള മക്കളാ, വാപ്പാന്റെ കയ്യിൽ നിന്ന് ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കടിക്കാത്ത ഒരു മകനുമില്ല ഒരു മകളുമില്ല. പടച്ചവരെ ഇന്ന് നമുക്ക് കൊതിയാണ്. ഉമ്മ ഒരിക്കലെങ്കിലും ഒന്ന് ഭക്ഷണം മാറി തന്നിരുന്നെങ്കിലും അല്ലാഹുവേ കൊതിയോടെ കാത്തിരിക്കുന്നവരാ. എങ്കിലെന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ആ ചെറുപ്പക്കാരനുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം എന്തെന്നറിയുമോ? കാന യുതഈമുഹാ ബിയദിഹി, സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വാരി ഉമ്മാനെ തിരിച്ചു കൊടുക്കുന്ന മകനായിരുന്നു എന്ന് അസ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ ആ മകൻ ഉമ്മാടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് മാത്രം വാങ്ങി തിന്ന് പഠിച്ചവനാ. പക്ഷേ ആ ഇങ്ങോട്ട് തിന്ന് വാങ്ങി കഴിച്ചു പഠിച്ച മനുഷ്യൻ ആ മകൻ ഉമ്മായിക്ക് തിരിച്ചും ഭക്ഷണം വാരി കൊടുക്കുമായിരുന്നു എന്ന് നബിയനാ റസൂലുള്ളാഹി വാപ്പായിക്കോ ഉമ്മായിക്കോ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഭക്ഷണം വാരി കൊടുത്തിട്ടുള്ള മക്കളൊക്കെ ഒന്ന് കൈവക്കിക്ക്, കാണാനുള്ള കൃതി. അല്ലാഹു നിങ്ങൾക്കൊക്കെ പുറത്തേരുമാറാകട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കിയ നിങ്ങൾ, ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പെറ്റ തള്ളക്ക് ചോറ് വാരി കൊടുക്കാൻ നിനക്ക് പറ്റിയില്ലല്ലോ അപ്പ. അല്ലാഹു നമുക്കൊക്കെ പുറത്തേരുമാറാകട്ടെ. നിങ്ങൾ നിങ്ങളെ കുറിച്ചൊന്ന് ചിന്തിക്കുക, ഞാൻ ഒന്നും പറയണില്ല. നിന്റെ ഗതികേടൊന്ന് ചിന്തിച്ചു നോക്കോ അപ്പ. എന്റെ അപ്പ നിനക്ക് സമയമില്ല പോയാ. എന്തേ താത്താമാരെ, മാതാപിതാക്കൾ ഉണ്ടോ എന്ന് വെച്ചപ്പോ രണ്ട് കൈയും പൊക്കിയ താത്ത, ഒരു പത്ത് പെണ്ണുങ്ങളെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചു. ഒരു പത്ത് താത്താമാരെ അല്ലേ, പെറ്റ തള്ളക്ക് ഭക്ഷണം വാരി കൊടുക്കാൻ ഇനി ആ കിളവിക്ക് അതിന്റെ കുഴപ്പം കൂടെ ഉള്ളൂ അല്ലേ. ഉമ്മാനെ ഉമ്മാനൊന്നല്ല വിളിക്കണേ കിളവി, ഇവിടെ എന്താ അതിനെ വിളിക്കാൻ? നിങ്ങളുടെ നാട്ടിൽ എന്താ വിളിക്കണെന്നില്ല, ഞങ്ങളുടെ നാട്ടിലെ കിളവി കിളവനും കിളവി എങ്ങനാ? ഇനിയിപ്പൊ അതിന്റെ കുഴപ്പം കൂടെ ഉള്ളു എങ്ങനാ അല്ലേ. ആ മുടിയൊക്കെ നരച്ചു പോയ രോഗം പിടിച്ചു കിടക്കണ തള്ളക്കും തന്തയ്ക്ക് ഇനി വാരി കൊടുക്കാത്തതിന്റെ കുഴപ്പം കൂടെ ഉള്ളു. അല്ലാഹു ആലം, നിങ്ങൾ നിങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. അല്ലാഹു ഒരു പൈസ ചെലവില്ലാത്ത കാര്യല്ലേ, സ്വന്തം ഉമ്മയ്ക്ക് എന്തേ സഹോദരങ്ങൾ ചിന്തിക്കാത്ത? നീ വിചാരിച്ചു അള്ളാഹിന്റെ സ്വർഗം വെറുതെ കിട്ടുമെന്ന്? ഉമ്മാടെ കൈ നിങ്ങട്ട് മാത്രം തിന്ന പഠിച്ചാ പോരല്ലോ, തിരിച്ചൊരിക്കലെങ്കിലും ഒന്ന് വാരിക്കൊള്ളു. ഇന്ന് സമയമില്ലല്ലോ ആർക്കും, മാതാവിനും പിതാവിനും ഭക്ഷണം വാരി കൊടുക്കാൻ പോയിട്ട് അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ സമയമില്ല. ഉമ്മായിക്ക് ഭ്രാന്ത്, ഉമ്മായിക്ക് ഭ്രാന്ത് കൊണ്ട് ഭ്രാന്താശുപത്രി ഇട്ട് ഉമ്മ അവിടെ നിന്ന് ചാടിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി ഡോക്ടറെ കണ്ടു, സാറേ എനിക്ക് ഭ്രാന്തുണ്ടോ? ഇല്ലുമ്മ, നിങ്ങൾക്ക് എന്നാ ഒന്ന് എഴുതിത്താ എന്റെ മക്കളെ കാണിക്കാനാ. ഡോക്ടർ റിപ്പോർട്ട് എഴുതി കൊടുത്തു ഉമ്മായിക്ക് ഭ്രാന്തില്ല എന്ന്. കൊണ്ടുപോയി വീട്ടിൽ കാണിച്ചപ്പോ മക്കള് പറയും ഇല്ലുമ്മ നിങ്ങൾക്ക് ഭ്രാന്താണ്. ഇതാവസ്ഥ മാതാപിതാക്കൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിട്ട് ഇന്ന് വൃദ്ധസദനങ്ങളൊക്കെ വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. മാതാവിനെയും പിതാവിനെയും നോക്കാനില്ലേ താത്താമാരെ? എനിക്കൊക്കെ സ്വർണവും കിട്ടി, നല്ലൊരു കെട്ടിയവനെയും കിട്ടിയപ്പോ ഉമ്മാനെ ഒന്നും നോക്കാനില്ലേ? റമദാനിന്റെ 10-14 ദിവസമായി, നീ ഒന്ന് വിളിച്ചിട്ടുണ്ടോ നിന്റെ ഉമ്മാനെ? ഒന്നും പോയി നോക്കിയിട്ടുണ്ടാ? ഉമ്മ നോമ്പ് തുറക്കാൻ വല്ലതുണ്ടോ? നിന്റെ വീട്ടിൽ മത്സരവാ? രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി ഇരുന്നതിന് പ്രതികാരം ചെയ്യുന്നത് പോലെ നീ തിന്നുമ്പോ നിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഉമ്മ നിങ്ങൾ ഇത്തിരി കഞ്ഞിയെങ്കിലും കുടിച്ചോ എന്ന് ചോദിക്കോ താത്ത. നിനക്ക് അല്ലാന്റെ സ്വർഗം വെറുതെ ഇട്ടിരിക്ക, അല്ലാന്റെ സ്വർഗം വെറുതെ ഇട്ടിരിക്കാണെന്ന് നീ കരുതിയോ? അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇന്ന് വയത് കഴിഞ്ഞ് ഇന്നത്തെ ദിവസം മക്കളും പെണ്ണും പിള്ളേരും എല്ലാം പൊക്കോണം എവിടെ വേണമെങ്കിലും.
ഇന്ന് ഈ വാതിലിന്റെ സദസ്സിലിരിക്കുന്നവർ പെണ്ണുങ്ങളോട് പറയുന്നു, ഭർത്താവിന്റെ അനുവാദം ചോദിച്ചിട്ട് പോ, നിന്റെ പാടമ്മയുടെയും മിടുക്കൽ, നിന്റെ മാതാവിന്റെയും പിതാവിന്റെയും വീട്ടിൽ ഇന്ന് പൊക്കോണം. ഇന്ന് വീട്ടിൽ പോയിട്ട് ഈ സദസ്സിരിക്കണ സർവ എണ്ണവും ഇന്ന് വീട്ടിൽ പോയിട്ട് അള്ളാഹുവെ രോഗം പിടിച്ച് വീടിന്റെ അകത്ത് കിടക്കുന്ന വാപ്പയുടെയും ഉമ്മയുടെയും ചാരത്ത് ചെന്നിട്ട് കാലി പിടിച്ചിട്ട് കരയണം. മാ പൊരുത്തം തരണേ ഉമ്മച്ചി, അപ്പ നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, നിങ്ങളുടെ കാലിന്റെ ചുവട്ടിൽ ആ സ്വർഗം കിടക്കുന്നത് എനിക്ക് വേണം, കരയണം. കരഞ്ഞു വിളിച്ചിട്ട് ഉമ്മയുടെ കാലി പിടിച്ചിട്ട് ചോദിക്കണം, ഉമ്മ എനിക്കൊരു ആഗ്രഹമുണ്ട്, സാധിച്ചു തരുവോ? ഉമ്മച്ചി എനിക്കൊരു ആഗ്രഹമുണ്ട്, നിങ്ങൾ സാധിച്ചു തരുമോ? എന്തേ മോനെ, ഉമ്മാ ഈ ആരോഗ്യമൊക്കെ നിങ്ങൾ പട്ടിണി കടന്നിട്ട് വാരി തന്നതിലുണ്ടായതല്ലേ ഉമ്മ? എനിക്ക് എന്റെ ഉമ്മ മരിക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മ ആയിക്ക് ഒരു വട്ടമെങ്കിലും ചോറ് വാരി തരണമെന്ന് ആഗ്രഹമുണ്ട്. ഉമ്മ എനിക്കൊരു അവസരം തരുവോ? ഒരവസരം തരുവോ? നിന്റെ ഉമ്മ നെഞ്ചു പൊട്ടിയിട്ട് കരയും മനുഷ്യ. ഇങ്ങനെ എങ്ങാണ് നമ്മൾ പോയിട്ട് അത്ത വാപ്പായോടും ഉമ്മായോടും ചോദിച്ച അവര് കരയും, സന്തോഷമുണ്ട്. എന്റെ മോൻ, എന്റെ മോൻ എന്നെ മറന്നില്ലല്ലോ എന്നോർത്ത് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഉമ്മയും വാപ്പയും അറിയണം. ഉമ്മയും വാപ്പയും ഉമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കണം. ഉമ്മായിക്ക് ചുംബനം കൊടുക്കാൻ തൊലിയെല്ലാം തുളുങ്ങിപ്പോയ ആ ഉമ്മാനിനി എന്ത് ഉമ്മ ഇല്ലേ? അതാ ചങ്ങാതി, നിനക്ക് ആഗ്രഹമില്ലെങ്കിലും ഉമ്മായിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉമ്മയുടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുത്താൽ കിട്ടണ പൊതുവെ അറിയോ? മാതാവിന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ നെറ്റിത്തടത്തിൽ ഉമ്മ വെച്ച അല്ല തരുന്ന പൊതുവെ അറിഞ്ഞിരുന്നെങ്കിൽ മക്കളെ ചുംബിക്കാൻ നിൽക്കൂല ആരും. മക്കളെയും പെണ്ണുമ്പളെയും ചുംബിക്കാൻ നിൽക്കൂല. ഉമ്മയുടെ കാൽച്ചുവെട്ടി പോയി കിടക്കുമായിരുന്നു ഉമ്മയുടെ ഉമ്മയ്ക്കു തന്റെ പെറ്റതള്ളയ്ക്ക് ഉമ്മ കൊടുക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു തരുന്ന പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇത് പറയുമ്പോ ഈ സദസ്സിൽ ഇരുന്ന് വല പല വാപ്പമാരും കരയുന്നുണ്ട്. ഉസ്താദെ, എന്റെ വാപ്പായ്ക്കും ഉമ്മായിക്കും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ രണ്ടുപേരും കബറിലായി പോയല്ലോ. അപ്പൊ നീ, നിനക്ക് അങ്ങനെ തോന്നുമെങ്കിലും ചെയ്തല്ലോ അപ്പ, അതന്നെ വലിയ കാര്യം. നിനക്ക് അങ്ങനെ ഒന്ന് തോന്നുകയെങ്കിലും ചെയ്തല്ലോ. ജീവിച്ചിരിപ്പുണ്ടായിട്ട് തോന്നാത്ത മക്കളുടെയിൽ അള്ളാഹു നിങ്ങളുടെയൊക്കെ മരണപ്പെട്ടവരുടെ കബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു മണ്ണറ മണിയറയാക്കി കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ആയിഷ ആ പൊന്നുമോൻ ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു ഈ പ്രതിഫലം കൊടുക്കാനുള്ള കാരണം സ്വന്തം കൈകൊണ്ട് ഉമ്മയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന മകനായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാഅല്ലാ, ഞാൻ എന്റെ ഉമ്മായിക്കും വാപ്പായിക്കും മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ഒരുരുള്ള ഭക്ഷണമെങ്കിലും വാരി കൊടുക്കുമെന്ന് നിയത്ത് ചെയ്യണം. മക്കളൊക്കെ കൈപൊക്കിക്ക്. മരിക്കുന്നതിന് മുമ്പ് എന്നും കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു പാത്രം ചോറ് മുഴുവനും കൊടുക്കണമെന്ന് പറയുന്നില്ല. ഒരു ഒരുരുള്ള ഭക്ഷണമെങ്കിലും ഉമ്മായിക്കും വാപ്പായ്ക്കും വാരി കൊടുക്കാൻ ഇൻഷാഅല്ലാ നിയത്ത് ചെയ്യുക. കൈപൊക്കിക്ക്, കൈപൊക്കിക്ക്. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ ഇന്നത്തെ വഴുതുകൊണ്ട് പ്രയോജനമുണ്ട്. രണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനെ പെടുന്ന രണ്ടാമതായി പറയുകയാണ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകനെ പെടുന്ന പറയുന്നു ആയിഷ, വലം യസ്ഫീമാ കലാമുൻകതു, ആ ചെറുപ്പക്കാരനുണ്ടായിരുന്ന രണ്ടാമത്തെ ഗുണമെന്തെന്നറിയുമോ? ഉമ്മാടെ മുന്നിൽ ശബ്ദമുയർത്തില്ലായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ ഗുണം, ഉമ്മാടെ മുന്നിൽ ശബ്ദമുയർത്താറില്ല മകൻ. നമ്മൾ ഉമ്മാനെ വിളിക്കണ ഭാഷ കേട്ട കണ്ണതില്ലിപ്പോ. അള്ളാഹുവേ, ആ ചെറുപ്പക്കാരൻ തന്റെ ഉമ്മയുടെ മുന്നിൽ ശബ്ദമുയർത്താത്ത മകനായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് ചിന്തിക്ക്, ഇന്ന് ഉമ്മാനെ ചീത്ത വിളിക്കുന്നവരുണ്ട്, ഉമ്മാനെ ഭീഷണിപ്പെടുത്തുന്നവരുണ്ട്, ഉമ്മാനെയും വാപ്പാനെയും ഭരിക്കുന്ന മക്കളുടെ കാലം. അള്ളാഹു കാത്തിരിക്കുമാറാകട്ടെ. ഇന്ന് മാതാപിതാക്കൾ എന്ത് ചെയ്യണമെന്ന് മക്കൾ പറയും. മാതാപിതാക്കൾ എന്ത് ചെയ്യണമെന്ന് മക്കൾ പറയും. വാപ്പാനോടും ഉമ്മാനോടും പറയും, ഇതിനകത്ത് വല്ലതും തിന്നിട്ട് രണ്ടെണ്ണം ഇവിടെ കടന്നോണ അടങ്ങി ഒതുങ്ങി. ഉമ്മാനോട് പറയാ, മക്കൾ എടാ, ഇത് ഈ ലോകം തകർന്നു വീഴാൻ സമയമായതിന്റെ അടയാളമാണെന്ന് നബിയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നിനക്ക് പണമായി, ഗൾഫുകാരനായ ഭർത്താവുണ്ട്, നിനക്ക് നല്ല സമ്പത്തുണ്ട്, ഈ നാട്ടിൽ വലിയ വീടുണ്ട്, നിനക്ക് ഒരുപാട് ബിസിനസ്സുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ എവിടുന്ന വന്നേ? എടാ, പണ്ട് ഈ നാട്ടിൽ കൂടെ നീയൊക്കെ തെക്കു വടക്ക് നടന്നിരുന്നൊരു കാലുണ്ട്. ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ വെറുതെ ഇങ്ങനെ വായി നോക്കി നടന്നൊരു കാലം എനിക്ക് നിങ്ങൾക്ക് ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ എല്ലാരും. ഒന്ന് പഴയ കാലം ഒരു 10-15 കൊല്ലം പുറകിലേക്കൊന്ന് ചിന്തിച്ച് ഒരു 20 വർഷം പിന്നിലേക്ക് പോ. ഒരു ജോലി ഇല്ലാതെ വായി നോക്കി നടന്നു. ആ സമയത്ത് പള്ളിയിലെ ഉസ്താദിനെ കാണുമ്പോ നിന്റെ ഉമ്മ പറയും, ഉസ്താദേ 50 രൂപ ഉണ്ട്, എന്റെ മോനൊന്ന് ദുആ ചെയ്യണം, ഒരു നല്ല ജോലി കിട്ടാൻ. പാപ്പായും ഉമ്മായും ഉസ്താദന്മാരോടും മക്ബറകളും എല്ലാ സ്ഥലങ്ങളിലും ചെന്നിട്ട് നിനക്ക് വേണ്ടി ദുആ, എന്റെ മോക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി ദുആ. നീ ചെയ്തിട്ടുണ്ടാവൂല അതുപോലെ?
ഞാനും നിങ്ങൾ അത്രയും ദുആ ചെയ്തിട്ടുണ്ടാവില്ല. ഉമ്മ ഉമ്മയുടെ കാര്യം പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ കാര്യമാ പറഞ്ഞു. അങ്ങനെ നിനക്ക് ദുആ ചെയ്ത് ഒരു വിസ റെഡിയായി, ഗൾഫിൽ പോകാൻ ഒരു വിസ റെഡിയായി. അള്ളാഹുബ പടച്ചവൻ അങ്ങനെ ഉമ്മ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് മോനെ പൊക്കോടെ, അള്ളാഹു നിന്നെ കൈവിടില്ല, അപ്പോ ഞാനുണ്ടല്ലോ പോ. ഉമ്മ ഗൾഫിലേക്ക് യാത്രയാക്കി, ഗൾഫിൽ പോയി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ വിളിച്ചു പറഞ്ഞു, ഉമ്മ അറബി ഭയങ്കരനാ ഉമ്മ, ഇവിടെ ചൂടാ ഉമ്മ, ഇവിടെ കുബൂസും പച്ചവെള്ളവും ഉള്ളു ഉമ്മ, ശമ്പളവും കുറവാ ഉമ്മ. ഉമ്മ പറഞ്ഞു, മോനെ അറബിയുടെ മനസ്സൊക്കെ മാറും, ഞാനുണ്ടല്ലോ മോൻ അവിടെ നിൽക്കുന്നു, ക്ഷമിക്ക്. ഉമ്മായും വാപ്പായും വീണ്ടും കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്ത് അറബിയുടെ മനസ്സ് വരെ മാറ്റി. നിനക്ക് ശമ്പളം കൂടി, എല്ലാ സൗകര്യവുമായി, നീ നല്ല നിലയിലായി, അൽഹംദുലില്ലാഹ്. ഉമ്മ ഉടനെ ദുആ ചെയ്തു, അല്ലാഹുവെ എന്റെ മോൻ ഗൾഫിൽ നിന്ന് വരുമ്പോ ഒരു സാലിഹത്തായ പെണ്ണ്, ഒരു നല്ല പെണ്ണിനെ തന്നെ കൊടുക്കണേ അല്ലാ. ഉമ്മ ദുആ ചെയ്തു ദുആ ചെയ്തു നാട്ടി വന്നു. കരിങ്കല്ലത്താണിയിൽ ഏറ്റവും സമ്പന്നന്റെ മകളെ തന്നെ നിനക്ക് വിവാഹം കഴിച്ചു, നിനക്കൊരു നല്ല കെട്ടിയവനെ കിട്ടിയേട്ടാ, നിനക്കൊക്കെ നല്ലൊരു ജീവിതം കിട്ടി അൽഹംദുലില്ലാഹ്. അത് കഴിഞ്ഞപ്പോ അല്ലാഹുവെ നീ ദുആ ചെയ്തിട്ടുണ്ടാവൂല്ല ഇത്രയും എനിക്ക് മക്കളെ കിട്ടണേ, മക്കളെ കിട്ടണേന്ന്. നീ കെട്ടിയപ്പോഴേ പറഞ്ഞു ഇക്ക ഇപ്പോഴെങ്ങും മക്കള് വേണ്ട, അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് മതി. നീ കെട്ടിയപ്പോഴേ ഭർത്താവിനോട് പറഞ്ഞപ്പോഴെങ്കിലും വേണ്ടാന്ന്. എന്നാ ഉമ്മയും വാപ്പയും ദുആ ചെയ്യാൻ തുടങ്ങി, അല്ലാഹുവേ എന്റെ മോനൊരു കുഞ്ഞിനെ കൊടുക്കണേ അല്ലാ, എന്റെ മോള് എനിക്ക് കുഞ്ഞിനെ കാണാനുള്ള കൊതി കൊണ്ടാ. അങ്ങനെ ദുആ ചെയ്ത് നിനക്ക് അല്ലാഹു മക്കളെയും തളയും. അത് കഴിഞ്ഞപ്പോ ഉമ്മ ദുആ ചെയ്തു, എല്ലാ മക്കൾക്കും വീടായി, അവന് മാത്രം ആയില്ല അല്ലാ, അവനൊരു വീട് കൂടെ കൊടുക്കറപ്പേ. ദുആ ചെയ്തു നിനക്ക് വീടുമായി. അവസാനം പാലുകാച്ചൊക്കെ നടത്തി, വീട്ടിൽ നീയൊക്കെ നല്ല നിലയിലായി കഴിഞ്ഞപ്പോ ഉമ്മാനെയും വാപ്പാനെയും കൊണ്ടുവന്ന് വീടിന്റെ അകത്ത് ഇരുത്തിട്ട് ഇവൻ പറയാ, വല്ലതും കഴിച്ചിട്ട് ഇവിടെ കടന്നു വേണം കേട്ടോ, അതിൽ തെങ്ങും കയറരുത് കേട്ടാ. രണ്ടുപേരും അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞു വേണം. വാപ്പാനെയും ഉമ്മാനെയും ഭരിക്കാൻ വളർന്നു നീ, നീ നിന്റെ മാതാവിനെയും പിതാവിനെയും ഭരിക്കാൻ വളർന്നു നീ. അല്ലാഹു ആലം, ഇത്രയ്ക്കും വളർന്നു പോയില്ലേ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിനക്ക് ഭരിക്കാനാണെങ്കിൽ പെണ്ണും പിള്ളയും മക്കളെയും ഭരിക്കണം, ഉമ്മാനെയും വാപ്പാനെയും ഭരിക്കാൻ നീ വളർന്നിട്ടില്ല. നിനക്ക് ആരെയെങ്കിലും ഭരിക്കണമെന്ന് തോന്നിയാ നിന്റെ കൂടെ കിടക്കണം നിന്റെ പെണ്ണുമ്പിള്ളയല്ലേ, അവളെ റൂമിനകത്ത് കയറ്റി ഇരുത്തിയിട്ട് ഭരിക്കണം, അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറുന്ന. പിന്നെ നിന്റെ രക്തത്തിൽ പറഞ്ഞ മക്കളുണ്ടല്ലോ അവനെ ഭരിക്കും. അല്ലാതെ ഉപ്പാനെ ഉമ്മാനെയും നീ ഭരിക്കാനായിട്ടില്ല, എത്ര വളർന്നാലും എവിടെ എത്തിയാലും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നെല്ലാ ഉമ്മമാരുടെ അവസ്ഥ, ഉമ്മാടെ ജോലി എന്തെന്നറിയോ? ഉമ്മ പിന്നെ വലിയ ജോലിക്കാരിയാ, വാപ്പാടെ കൂടെ ജീവിക്കുമ്പോ ഉമ്മ ജോലിക്ക് പോയിട്ടില്ല, പക്ഷെ ഇപ്പൊ ഉമ്മ ജോലിക്കാരി. എന്തെന്നറിയോ, ഇവൻ ഗൾഫിലൊക്കെ പോയി, ഉമ്മ ചോദിച്ചു മോനെ എനിക്ക് ഗൾഫ് നാടൊന്ന് കാണണം, കൊണ്ടുപോയില്ല ഉമ്മ, വിസ ഒന്നും കിട്ടത്തില്ല, അല്ലോ റൂമൊന്നും ഇല്ല, ഭയങ്കര പൈസയാ. അവസാനം പെണ്ണ് കിട്ടി, പെണ്ണും പിള്ള എങ്ങോണ്ട്, പെണ്ണ് കിട്ടി കഴിഞ്ഞപ്പോ പിന്നെ പെണ്ണും പിള്ള, അപ്പൊ വിസ എവിടെ നിന്ന് വന്ന റൂം എവിടെ പോട്ടെ, പിന്നെ ഭാര്യയാണല്ലോ കൊണ്ടുപോകണം, കൊണ്ടുപോട്ടെ, കുഴപ്പമൊന്നുമില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ വിസ റെഡി ആയിട്ടുണ്ട്, ഉമ്മയ്ക്ക് ഒന്നാണ് ഉമ്മ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക. അയൽവാസികളോട് പറയാൻ തുടങ്ങി, മക്കബറയിലൊക്കെ പോയി ദുആ ചെയ്യാൻ തുടങ്ങി, മോൻ ഗൾഫിൽ കൊണ്ടുപോയല്ലേ. അങ്ങനെ പാവ ഇവിടെ നിന്നൊക്കെ യാത്ര പറഞ്ഞു ഗൾഫിൽ പോയി, കോഴിക്കോട് നിന്ന് കണ്ണൂരിൽ നിന്ന് ഉടനെ കയറി ഫ്ലൈറ്റിൽ കയറി അങ്ങ് ചെന്നു. അവിടെ ചെന്ന് എയർപോർട്ടിൽ ഇറങ്ങി, എയർപോർട്ടിൽ ഇറങ്ങിയപ്പോ മകൻ വണ്ടിയും കൊണ്ടുവന്ന് ഉമ്മാനെ വിളിച്ചു ഫ്ലാറ്റിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോഴാ തള്ളയ്ക്ക് ഒരു കാര്യം മനസ്സിലായത്, ഇവൻ സ്നേഹം കൊണ്ടൊന്നും കൊണ്ടുപോയതല്ല, ഇവന്റെ പെണ്ണും പിള്ള പ്രസവിക്കാറായി, പ്രസവം എടുക്കാൻ കൊണ്ടുപോയതാ. കാരണം ഇതാ ഇന്ന ശരിക്കൊന്നും വേണ്ട, സത്യം ഇതാ. കാരണം വേറെ ഒരുത്തിയെ വിളിച്ചു ചേർത്തി അവള് ചോദിക്കും 50,000 60,000 കൊടുക്കണം, അവള് പോകുമ്പോ ഹജ്ജിന് പോകുന്നവനെ യാത്രയാക്കണ പോലെ ആക്കണതാ. എടാ 40 ദിവസം ജോലിക്ക് വരുന്ന പെണ്ണ് ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരും, എന്തെന്നറിയോ ഭയങ്കര ഡിമാൻഡാ. അവര് വന്നു കഴിഞ്ഞാൽ തിരിച്ച് പ്രവാസി ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത് പോലെ ലഗേജ് കെട്ടി കൊടുത്തുവിടണം അങ്ങോട്ട്, 50,000 രൂപ. ഈ തള്ളക്കാകുമ്പോ തിന്നാൻ വല്ലതും കൊടുത്താൽ മതി, ഫ്രീ സർവീസ്. ഉമ്മയുടെ ജോലി മക്കളുടെ പേരെടുക്കല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇഷ്ടപ്പെടൂല ഉള്ളത് പറയുമ്പോ, പക്ഷെ പറയാൻ ഒരു മടി എനിക്കില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. വാപ്പ പിന്നെ നല്ല ജോലിയേട്ടാ, വാപ്പ പിന്നെ ഡീസന്റാ. വാപ്പയുടെ ജോലി എന്താ, കരിങ്കല്ലത്താ നല്ലൊരു വീട് കെട്ടിയിട്ടുണ്ട് നിന്റെ മോൻ, അവിടെ പെണ്ണും പിള്ളയും മക്കളും മാത്രമേ ഉള്ളൂ. മോൻ വിളിച്ചിട്ട് പറയും, ഉമ്മ വാപ്പാടത്ത് വാപ്പാടത്ത് വിളിച്ചിട്ട് പറയും വൈകിട്ടൊന്ന് കാവലടക്കാൻ പോണേന്ന്, എടിഎമ്മിന് കാവലിരിക്കണമല്ലേ. വാപ്പാടെ ജോലി എന്തെന്നറിയാ, എടാ അവന്റെ പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും വീടിന് കാവല് കിടക്കൽ. വയസ്സാം കാലത്ത് പെണ്ണും പിള്ളയുടെ കൂടെ കിടക്കാൻ പോടൂല മക്കള് അല്പമെങ്കിലുണ്ടെങ്കിൽ. എടാ സ്വന്തം പെണ്ണും പിള്ളയുടെ കൂടെ പ്രായമാകുന്ന കാലത്ത് വാപ്പയും ഉമ്മയും താങ്ങും തണലവാകേണ്ട ഭാര്യയും ഭർത്താവും ആ പ്രായമാകുന്ന കാലത്ത് കൂടെ കിടക്കാൻ പറ്റൂല, അപ്പോഴും പറയാം അപ്പുറത്ത് പോയി കിടക്കാൻ. ഇതാ അവസ്ഥ, വാപ്പാടെ ജോലി ഇതാ. എന്റെ പൊന്നു മക്കളെ നേരെ ജുബ ജീവിക്കുക, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ കൊച്ചു കുട്ടികളോടൊക്കെ പറയാനുള്ളത്, നിന്റെ ശബ്ദം ഇടയ്ക്കിടയ്ക്ക് ഉമ്മയുടെ മുന്നിൽ ഉയരും, വാപ്പായക്കാരും വലിയ ആളാവുന്നു. നീ വാപ്പായക്കാലം നിനക്കിങ്ങനെ ഉമ്മാടെ മുന്നിൽ കയർക്കുന്ന മക്കളുണ്ട് ലേ. പണ്ടൊക്കെ ഈ താത്താമാരൊക്കെ ഒന്ന് ആലോചിക്കേ, 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്കൂള് വിട്ട് വീട്ടിൽ ചെല്ലുമ്പോ വാപ്പ പറയും, മോളെ അമിന കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ ഇരിക്കുന്നത് ആ പയ്യൻ ഒരൊറ്റ കരച്ചില്ല, ഉമ്മ എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് പഠിക്കണല്ലോ, വിളിയും ബഹളവും. വാപ്പ പറയും, ആ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, പിന്നെ മിണ്ടൂല, കഴിഞ്ഞു.
എന്നാ ഇന്ന് 18 വയസ്സുകാരി വീട്ടിൽ പോയിട്ട് ആ വാപ്പാനോട് പറയും, വാപ്പ ഞാനൊരു ചേട്ടനെ നോക്കി വെച്ചിട്ടുണ്ട് കെട്ടിച്ചേരണം, ഞാനൊരുത്തരെ നോക്കി വെച്ചിട്ടുണ്ട് കെട്ടിച്ചേരണം. വാപ്പ ചോദിക്കും, മോളെ അത് അബൂബക്കർ അല്ല ഗോപാലനല്ലേ? ആ ഗോപാലനൊക്കെ തന്നെയാ, അവന് തന്നെ എനിക്ക് വേണം, കെട്ടിച്ചു വിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങ് ഇറങ്ങിപ്പോകും. ഇതാരാ പറയട്ടെ മക്കൾ, ഇന്നത്തെ മക്കളുടെ കാലവിധ അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, നിന്റെ നീ എത്ര വളർന്നാലും ഉമ്മാടെ മുന്നിൽ നിന്റെ ശബ്ദം ഉയരരുത്. വാപ്പാടെ മുന്നിൽ നിന്റെ ശബ്ദം ഉയർന്നാൽ നിന്റെ ദുനിയാവും ആഖിറത്തും നഷ്ടമാണ്. അതുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, ആയിഷ, ആ ചെറുപ്പക്കാരനുണ്ടായിരുന്ന രണ്ടാമത്തെ ഗുണം എന്തെന്നറിയുമോ? തന്റെ ഉമ്മയുടെ മുന്നിൽ ശബ്ദമുയർത്താറില്ല. അല്ലാഹുവിന്റെ ഖുർആനാ പറഞ്ഞത് ചേ എന്ന് പറയുന്ന വാക്ക് പോലും നിങ്ങൾ പറയല്ലോ. പക്ഷേ ഇന്ന് ചേ എന്നല്ല പറയുന്നത്, ഉമ്മാനെ ചീത്ത വിളിക്കുന്ന മക്കള്, ഉമ്മാനെ കളിയാക്കുന്ന മക്കള്, ഉമ്മയോട് കയർത്ത് സംസാരിക്കുന്ന മക്കള്, അല്ലാഹുവേ രക്ഷപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നോ ചെറുപ്പക്കാരാ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ ചെറുപ്പക്കാരനുണ്ടായിരുന്ന മൂന്നാമത്തെ ഗുണമെന്താ? അവിടെന്ന് പറയുകയാണ്, ഹത്താ കാന യസ്അലു മൻ ഇൻദഹാ ബഅദ അൻ യഖ്റുജ മാദാ ഖാലത്തു ഉമ്മീ. തന്റെ ഉമ്മാനെ കാണാൻ ആരെങ്കിലും വീട്ടിലേക്ക് കടന്നു വന്നോ? മാതാവ് രോഗം പിടിച്ചു കിടക്കുന്ന ഉമ്മ, ഉമ്മാനെ കാണാൻ ആരെങ്കിലും വീട്ടിൽ വന്നിട്ട് അവര് തിരിച്ചു പോകുമ്പോ ഉമ്മ കാണാതെ ഇറങ്ങി പോകുകയാ? വീട്ടില് വിരുന്ന് വന്നിട്ട് പോകുന്നവരുടെ പുറകെ പോകുകയാണ്, ഓടിച്ചെന്നിട്ട് ചോദിക്കുകയാ, എന്റെ ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ? എന്റെ ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ? എന്റെ ഉമ്മയ്ക്ക് എന്റെ വീട്ടിൽ എന്തെങ്കിലും കുറവുണ്ടോ? ഉണ്ടെങ്കിൽ പറ, ചെയ്തു കൊടുക്കാരാ? വീട്ടിൽ വന്ന് ഉമ്മാനെ കണ്ടിട്ട് പോകുന്നവരുടെ പുറകെ ചെന്ന് ഉമ്മയുടെ പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിച്ച് അറിഞ്ഞിട്ട് ചെയ്തു കൊടുക്കുന്ന മകനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉമ്മാനെ കാണാൻ ആരെങ്കിലും വീട്ടിൽ വന്നിട്ട് പോകുമ്പോ കൂടെ ചെന്നിട്ട് ചോദിക്കും, ഉമ്മയ്ക്ക് വല്ല കുറവുണ്ടോ, വീട്ടിൽ വല്ല പരാതിയും പറഞ്ഞോ? ഇന്നാണെങ്കിൽ അങ്ങനെ പോയി ചോദിച്ചിട്ട് ഉമ്മാനെ തല്ലും. ഇന്നത്തെ മക്കള് ആരോടെങ്കിലും ഉമ്മ വല്ല പരാതിയും പറഞ്ഞാ ചോദിക്കും, നിങ്ങൾ എന്തിനാ നാട്ടുകാരോട് പറഞ്ഞ എന്നെ നാണം കെടുത്ത ഇങ്ങനെ നിൽക്കും? പക്ഷെ ആ ചെറുപ്പക്കാരൻ അങ്ങനല്ല, ഈ മകനോട് ഉമ്മ ഒന്നും പറയാറില്ല. അത് അങ്ങനെ ഉമ്മ അങ്ങനെ തന്നെ, ഉമ്മ പല മക്കളോട് നമ്മളോട് പലരോടും ഉമ്മയുടെ പല ആഗ്രഹവും പറയാറില്ല. അത് പറയാൻ ആഗ്രഹമില്ല എന്നിട്ടൊന്നല്ല, പെണ്ണുമ്പിള്ളയെ പേടിച്ചിട്ടാ തന്നെ, നമ്മുടെ ഭാര്യമാരെ പേടി, അതുകൊണ്ടാ പറയാത്തെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ചെറുപ്പക്കാരൻ ചോദിച്ചിട്ട് അറിഞ്ഞ് ചെയ്തു കൊടുക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീട്ടിൽ വരുന്നവരോട് ചോദിക്കാനൊന്നും നിൽക്കണ്ട, ഉമ്മായും വാപ്പായും പറയുന്നതെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. രോഗം പിടിച്ച് കിടക്കണ വാപ്പ പറയും, മോനെ പ്രഷറിന്റെ ഗുളിക തീർന്നടാ, ഇത്തിരി വാങ്ങിത്താ, നിങ്ങളിപ്പം ചോറിന് പകരം ഗുളികയാണോ തിന്നണേന്ന് കഴിക്കണേ? എടാ പ്രഷറിന്റെ ഗുളിക, ഷുഗറിന്റെ ഗുളിക ഒന്ന് വാങ്ങിത്തരാൻ പറയുമ്പോഴും ചോദിക്കുന്നത് അടുത്ത ചോദ്യം വാങ്ങിത്തരാന്നല്ല, നിങ്ങൾ എന്താ ഇതാ തിന്നണേ നോക്കണ? അതിനു പോലും കണക്ക് പറയുന്ന മക്കളുടെ കാലം അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ആ പാപങ്ങൾ പട്ടിണി കടന്നിട്ടാ നമ്മളെ വളർത്തിയത്. അവര് നമ്മള് രോഗം പിടിച്ച് കിടക്കുമ്പോഴും അല്ലാഹു ഉമ്മയും ഉമ്മ രോഗിയ, എന്നാലും നമ്മൾ കരഞ്ഞ പാല് തന്ന് നമ്മളെ വളർത്തിയവരെ അവര്, അവരില്ലെങ്കിൽ നമ്മൾ ഇല്ല. അതുകൊണ്ട് മാതാപിതാക്കളെ സ്നേഹിക്ക്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ മാസത്തിൽ ആരെങ്കിലും ഉമ്മാടെയും വാപ്പാടെയും മുഖത്ത് സ്നേഹത്തോടെ നോക്കിയാൽ, അത്രേ പറഞ്ഞുള്ളൂ, സ്നേഹത്തോടുകൂടി നിങ്ങൾ ആരെങ്കിലും ഈ പരിശുദ്ധമായ റമദാ മാസത്തില് ആരെങ്കിലും തന്റെ ഉമ്മയുടെയും വാപ്പയുടെയും മുഖത്തേക്കും നോക്കിയാൽ അല്ലാഹു നിനക്ക് റഹ്മത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അല്ലാഹുവേ നിങ്ങളുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, ഒരെണ്ണം കൂടെ പറഞ്ഞ ദുആ ചെയ്യാ, 12 മണിയായി ഞാൻ നിർത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, സയ്യിദ് റബറുകൾ കഥാ ദുആയ്ക്ക് കടന്നു വരാ സമയമായി, അതുകൊണ്ട് നിർത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ ചുമക്കുന്ന മക്കൾ ഇരിക്കുന്നുണ്ട്, അല്ലാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കളാണ്, അവർക്കൊരു സ്ഥാപനം പണിയുന്നതിന് വേണ്ടിയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, 4 ശബ്ദങ്ങൾ അല്ലാഹുവിന്, 3 ശബ്ദങ്ങൾ
വസ്ത്രങ്ങൾ അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുവാട് അല്ലാഹുവിന് ഇഷ്ടമുള്ള മൂന്ന് ശബ്ദങ്ങളുണ്ട് മൂന്ന് ശബ്ദങ്ങൾ അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ് അതിൽ ഒന്നാമത്തെ ശബ്ദം എന്തെന്നറിയുമോ ഖുർആൻ ഓതുന്ന ശബ്ദമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ഖുർആൻ ഓതുന്ന ശബ്ദം അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ് പ്രിയമുള്ളവരെ ഖുർആൻ ഇറങ്ങിയ മാസമാണ് ഖുർആൻ ഇറങ്ങിയ മാസമാണ് ഖുർആൻ ഓതണ്ട മാസമാണ് ഖത്തം തീർക്കേണ്ട മാസമാണ് ഖുർആനുമായിട്ട് എടുക്കേണ്ട മാസമാണ് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ ഖുർആൻ ഓതുന്നവരോട് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ സ്നേഹിക്കുന്നവരോട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ നിസ്കാര റൂമിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതുന്ന അല്ലാഹുവിന്റെ പള്ളിക്കകത്തിരുന്നിട്ട് ഖത്തം ഓതുന്ന എന്റെ പ്രിയപ്പെട്ടവര് ഖുർആൻ ഓതുന്ന ശബ്ദം അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ശബ്ദമാണ് രണ്ടാമത്തെ ശബ്ദം ഏതെന്നറിയുമോ അത് അല്ലാഹുവിന്റെ ദിക്ര പറയുന്ന ശബ്ദമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതെല്ലാം ദിക്റുകളാണല്ലോ ഇതിന്റെ മഹത്വം നമുക്കറിയുമല്ലോ അതുകൊണ്ട് റമദാനിൽ ദിക്ര പറഞ്ഞു ആ ശബ്ദവും അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാ മൂന്നാമത്തെ ശബ്ദം എന്തെന്നറിയുമോ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ഇസ്തിഗ്ഫാർ പറയുന്നത് അല്ലാഹുവേ ആ ശബ്ദം അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പാപങ്ങൾ മുഴുവനും അല്ലാഹുവേ തൗബ ചെയ്യുന്ന മനസ്സോട് കൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ അസ്തഗ്ഫിറുള്ള പറഞ്ഞാല് അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഈ മാസത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ഈ മൂന്ന് കാര്യമാണ് അതുകൊണ്ടാണല്ലോ റമദാനിന്റെ 30 ദിവസം നമ്മൾ ദുആ ചെയ്യുന്നത് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നീ അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്ന ഈ ദുആ മറക്കരുത് നാല് കാര്യം അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാ നാല് കാര്യം അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാ ഷഹാദത്ത് കലിമ പറയുന്നത് പടച്ചവന് വല്ലാത്ത ഇഷ്ടമാണ് അത് മീസാൻ എന്ന താർഫാസിലെ ഭാരമുള്ള വസ്തുവാണ് രണ്ട് അസ്തഗ്ഫിറുള്ള ഇസ്തിഗ്ഫാർ പടച്ചവന് വല്ലാത്ത ഇഷ്ടമാ പാപം ചെയ്ത അടിമ പടച്ചവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നത് വല്ലാത്ത ഇഷ്ടമാണ് പടച്ചവനെ ഞാൻ കണ്ണുകുടിച്ച് പുറത്തു തരട് ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞു അടുത്ത ദിവസം കുടിച്ചു ഒന്നും പശ്ചാത്തപിച്ചു പിന്നെയും ചെയ്തു പിന്നെയും പശ്ചാത്തപിച്ചു പിന്നെയും ചെയ്തു പിന്നെയും പശ്ചാത്തപിച്ചു അല്ലാഹ് നിന്നോട് വെറുപ്പില്ല സ്നേഹം കൂടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മൂന്ന് അല്ലാഹുവേ എനിക്ക് സ്വർഗം തരണേ അല്ലാഹ് എനിക്ക് സ്വർഗം തരണേ അല്ലാഹ് എപ്പോഴും ചോദിക്കണം ദർപ്പകാരാ എപ്പോഴും ചോദിക്കണം പിശുക്ക് കാണിക്കാൻ പാടില്ല ഒരു ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും നീ അവിടെ നിന്ന് ചോദിക്കണം അല്ലാഹുവേ എനിക്ക് സ്വർഗം തരണ് എങ്കിലും നിനക്ക് സ്വർഗം ഉറപ്പാടാ നിനക്ക് സ്വർഗം ഉറപ്പാ എന്നാല് വാഴൂതി ബിക്കമിനന്നാറ് നരകത്തിനെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാ ഈ നാല് കാര്യം റമദാനിനെ മറക്കാതെ പറയട് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഖുർആനോതുന്ന സമയത്ത് നേരെ ചൊവ്വയിരുന്ന് ഖുർആനോതര് ഒരു മനുഷ്യനിരുന്ന് ഖുർആനോതുമ്പോ കാണാൻ ആളുണ്ടാകണമെന്നില്ല നീ വീടിന്റെ അകത്ത് ഒറ്റയ്ക്കിരുന്നാണ് പള്ളിക്കകത്ത് ആളില്ലാത്ത സമയത്താണ് എങ്കിൽ അല്ലാന്റെ റസൂല് പറയുകയാ ഒരു മനുഷ്യന് ഖുർആനോതുമ്പോ ആ മനുഷ്യന്റെ ചുറ്റുഭാഗം മുഴുവനും മലക്കുകൾ വന്നിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
ഓതുന്നത് കേൾക്കുന്നത് കേൾക്കാഹുവിന്റെ മലക്കുകൾ വരികയാണ്, മലക്ക് വന്നിരുന്ന് കേൾക്കുകയാണ്. രണ്ട്, റമദാനിൽ ഖുർആൻ ഓതുന്ന പെണ്ണ്, റമദാനിൽ ഖുർആൻ ഓതുന്ന ചെറുപ്പക്കാരാ, ഓതുന്നത് കേൾക്കാൻ മലക്കുകളുണ്ട്. രണ്ട്, ആ മലക്കുകൾ നിന്റെ കയ്യിൽ പിടിച്ചിട്ട് നിന്റെ നെറ്റിത്തടത്തില് ചുംബിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മലക്കുകൾ നിന്നെ ചുംബിക്കുന്നുണ്ട്, അവര് നിന്നെ മുസാഫകത്ത് ചെയ്യുന്നുണ്ട്, അവര് നിനക്ക് മുസാഫകത്ത് ചെയ്യുന്നുണ്ട്. മൂന്ന്, ആ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പരിശുദ്ധമായ മർമലാ മാസത്തില് എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഇവിടെ ഒരുമിച്ച് കൂടി ഇവിടെ അല്ലാഹുവിന്റെ ഖുർആൻ ചുമക്കുന്ന, ഖുർആൻ പഠിക്കുന്ന 80-ൽ പരം മക്കളുണ്ടല്ലോ. നാടും വീടും വിട്ടിട്ട് അവരിവിടെ വന്ന് തറയിൽ കിടക്കുന്നത് പഠിച്ചവനെ ഖുർആൻ പഠിക്കാനുള്ള മോഹം കൊണ്ടാണ്. അല്ലാഹുവെ ഇവിടെ നിന്ന് കൊടുക്കുന്ന ഭക്ഷണമാണ് അവര് കഴിക്കുന്നത്. അവർക്ക് മനോഹരമായ വീട്ടില് അവർക്ക് നല്ല ഭക്ഷണം കഴിക്കണമെന്നുണ്ട്, പക്ഷേ അതെല്ലാം കളഞ്ഞിട്ട് ഇവിടെ വന്ന് കിടക്കുന്നവരാ. ഈ മക്കളെ നിങ്ങൾ മറക്കരുത്, ഈ മക്കളാണ് ഈ നാടിന്റെ ഐശ്വര്യം. ഈ ഖുർആൻ പഠിക്കുന്ന മക്കളുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട്, ഞാനിവിടെ നിന്ന് പിരിയുകയാണ്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാ, നബി അവിടെ നിന്ന് പറയുകയാണ്, അവിടെ നിന്ന് പറഞ്ഞതെന്നറിയുമോ, മബ്റൂറായ ഹജ്ജിന് അതാ സ്വർഗമാണ് പ്രതിഫലം. സഹാബികൾ ചോദിക്കുന്നു, നബിയേ, മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ വിശദീകരണത്തിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നവര്, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നവന് മുത്തഈമുൽ ജിയാ, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അതാണ് മബ്റൂറായ ഹജ്ജ്. അതിന്റെ വിശദീകരണത്തിൽ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്റെ പ്രിയമുള്ളവര്, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന, നാടും വീടും വിട്ട് ചുപ്പയും തുപ്പയും ധരിച്ചുകൊണ്ട് ഖുർആൻ ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ മക്കളുണ്ടല്ലോ, ഈ മക്കൾക്ക് നിങ്ങൾ ആരെങ്കിലും കഴിക്കാൻ ഭക്ഷണം കൊടുത്താ അല്ലാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം, നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ്, നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നിങ്ങൾക്ക് തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖാണ്, ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖാണ്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ലെന്ന് ചുംബിച്ചാൽ സർവപാപങ്ങളും പൊറുക്കുന്ന കല്ല. ആഗ്രഹമില്ലേ വാപ്പാ, ആഗ്രഹമില്ലേ പെങ്ങള്, ചുംബിക്കാൻ പറ്റിയില്ലെങ്കിലും നിനക്കൊന്ന് തൊടാൻ കൊതിയില്ലേ? കഅബാലയത്തിന്റെ കില്ല പിടിക്കണ്ടേ? മഖാം ഇബ്രാഹീമിന്റെ മുന്നിൽ നിന്ന് നിസ്കരിച്ച് ദുആ ചെയ്യണ്ടേ? വിജയ് ഇസ്മായിൽ അകത്ത് കയറി നിസ്കരിക്കണ്ടേ? സ്വർണ പാത്തിയുടെ താഴെ നിന്ന് ദുആ ചെയ്യണ്ടേ? സംസം വെള്ളം സ്വന്തം കൈകൊണ്ട് കോരി കുടിക്കണ്ടേ? സഫായിലും മറവായിലും പോയി ദുആ ചെയ്യണ്ടേ? ജന്നത്തിൽ ബഖിയ കാണണ്ടേ? മുത്തിനബിയുടെ റൗള കാണണ്ടേ? ദുനിയാവിലെ രണ്ടാമത്തെ സ്വർഗത്തിൽ പോയി ദുആ ചെയ്യണ്ടേ? മുത്തിനബിയുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്ത മൻസാറ കബിരി വജബത്ത് ലഹു ശഫാഅത്തി. എന്റെ ഖബറു സിയാറത്ത് ചെയ്യുന്നവര് നാളെ എന്റെ ശഫാഅത്ത് ഉണ്ടെന്ന് മുത്തുനബി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക്, എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞാൽ അല്ലാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഒന്ന്, ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മരിക്കുന്നതിന് മുമ്പ് പടച്ച റബ്ബിന്റെ അതിഥിയാകോ, അല്ലാഹുവിന്റെ കഅബാലയത്തിന്റെ മുറ്റത്ത് പോകാ. രണ്ട്,
അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന ഈ മക്കൾക്ക് ഹലാലായ ഭക്ഷണം മതി, ഹറാമായ ഒരു തന്റെയും അഞ്ച് പൈസ ഇവർക്ക് വേണ്ട. കാരണം ഇവർ ഖുർആൻ ചുമക്കുന്ന മക്കളാ. അതുകൊണ്ട് പെങ്ങള് ഈ മക്കൾക്ക് അന്നം കൊടുക്കാതെ തീരുമാനിച്ച അല്ലാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം രണ്ട്, ഒരു നല്ല ജീവിതമാ സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതമാണ്. പടച്ചവര് എന്റെ ഭർത്താവെന്ന് നന്നായിരുന്നെങ്കിലോ, എന്റെ ഭാര്യയെന്ന് നന്നായിരുന്നെങ്കിലോ, എന്റെ മക്കളെന്ന് നന്നായിരുന്നെങ്കിലോ, ഇത് പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ലോ, നന്നാകണമെന്ന് അവർക്ക് തോന്നണമല്ലോ. റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്ന ഭർത്താക്കന്മാര്, നോമ്പ് പിടിക്കാത്ത ഭർത്താക്കന്മാര്, നിസ്കരിക്കാത്ത മക്കള്, ഇങ്ങനെയുള്ള കുടുംബം വല്ലാത്ത നരകമാണല്ലോ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഈ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് അന്നം കൊടുത്താ രണ്ട്, അല്ലാഹു തരുന്ന രണ്ടാമത്തെ പ്രതിഫലം നിനക്ക് റബ്ബ് സമാധാനമുള്ള ഒരു ജീവിതം തരികയാണ്, സമാധാനമുള്ള ജീവിതം തരികയാണ്. മൂന്ന്, والذين تبوا الدار والإيمان من قبلهم يحبون من هاجر إليهم ولا يجدون في صدورهم حاجة مما أوتوا ويؤثرون على أنفسهم ولو كان بهم خصاصة. മൂന്നാമത്തെ പ്രതിഫലം എന്താ? ഈ നോമ്പ് പിടിച്ച് നട്ടുച്ച സമയത്ത് ഇവിടെ ഇരുന്ന് കൊണ്ട് ഖുർആൻ പഠിച്ച മക്കൾക്ക് ഒരു ദിവസമെങ്കിലും കഴിക്കാൻ ഭക്ഷണം കൊടുക്കുമെന്ന് നിയത്ത് ചെയ്തിട്ട് ഇന്ന് നീ വീട്ടിലേക്ക് പോകുമ്പോ നിന്റെ വീട് കാണാ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാ. അല്ലാഹുവിന്റെ മലക്കുകള്, അല്ലാഹുവിന്റെ മലക്കുകള് ഇന്ന് നിന്റെ വീട് സന്ദർശിക്കും. പെങ്ങള് അബൂ തലഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട് കാണാ മലക്ക് വന്നതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നിങ്ങളുടെ വീട് കാണുന്നതിന് വേണ്ടി പടച്ചു റബ്ബിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാണ്. നാലാമത്തെ പ്രതിഫലം എന്താ? നാലാമത്തെ പ്രതിഫലം എന്താ? മരിക്കുമ്പോ സ്വർഗം കാണണോ? ഒരു നല്ല മരണം വേണോ? ചിരിച്ചുകൊണ്ട് കിടക്കണോ? കാണാൻ വരുന്നവരുടെ മുഖത്ത് നോക്കി ചിരിക്കണോ? ഒരു നല്ല മരണമാ. വാബുഷിറു ബിൽജന്ന, മരിക്കുമ്പോ സ്വർഗം കാണാനുള്ള ഭാഗ്യവാ. മലക്കുകൾ പറയുന്ന പെണ്ണ്, ആ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് ഭക്ഷണം കൊടുത്ത പെണ്ണ് നോക്കടി, വാബുസിറു ബിൽജന്ന, ഇതാണ് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലം, ഇതാണ് സ്വർഗം, ഇതാണ് സ്വർഗം. നോക്കടാ ചെറുപ്പക്കാരാ, നോക്കുവാപ്പാ, ഇതാ നീ കൊടുത്തതിന്റെ പ്രതിഫലം, അല്ലാഹുവിന്റെ സ്വർഗം കണ്ട് മരിക്കാനുള്ള ഭാഗ്യവാ. ആദ്യത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ആറാമത്തെ പ്രതിഫലം എന്ത്? പള്ളിപ്പറമ്പില് പുഴുത്തു നാറാതെ കിടക്കാ. പടച്ചവനെ, അതാ പ്രവാചകന്മാര് കിടക്കുന്നത് പോലെ, അമ്പിയാക്കന്മാര് കിടക്കുന്നത് പോലെ, പതിനീങ്ങൾ കിടക്കുന്നത് പോലെ, സുഹദാക്കള് കിടക്കുന്നത് പോലെ, ആഫദീങ്ങൾ കിടക്കുന്നത് പോലെ, ആലിമീങ്ങൾ കിടക്കുന്നത് പോലെ, അല്ലാഹു ഇഷ്ടപ്പെട്ടവര് കിടക്കുന്നത് പോലെ, അല്ലാഹു തആലയുടെ ചരിത്രം അറിയുമല്ലോ. ഖദീജ ബീവിയെ മണ്ണ് തിന്നില്ല. അതിന്റെ കാരണം പറഞ്ഞത് സദഖ കൊടുത്തത് കൊണ്ടാ. മണ്ണ് തിന്നാത്ത മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന വാപ്പാ ഖബർസാനിൽ കിടക്കാ, പുഴുത്ത് നാറാതെ കിടക്കാ, പുഴുക്കള് തിന്നാതെ കിടക്കാ. അതിനകത്ത് പാമ്പുകളും തേളുകളുമാണല്ലോ. ചിതലും പുഴുക്കളും താവളം പെരുത്തുന്നതിൽ സന്തോഷമാണ് അവകൾക്ക് നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ
സമരത്തിലാണോ പരസ്പരം തിന്നുന്നതിൽ കാർഡില്ല റേഷന് വേണ്ട പോലെ അതിലുണ്ട് ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട് അല്ലാഹുവേ പുഴുക്കൾ തിന്നാതെ മണ്ണ് തിന്നാതെ കബറിന്റെ അകത്ത് കിടക്കാറുള്ള ഭാഗ്യബാ രണ്ട് പ്രതിഫലം കൂടെ പറയാ രണ്ട് പ്രതിഫലം കൂടെ പറയാ വയുതൈമൂന തആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറ ഇന്നമാ നുതഈമുകും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅ വലാ ശുകൂറാ ഇന്നാ നഖാഫു മിർ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ فوقاهم الله شر ذلك اليوم കരികല്ലത്താടി പള്ളികട കബർസാലമ്മോ നാളെ ജനങ്ങൾ മുഴുവനും പരലോകത്തേക്ക് കടന്നു പോകുന്ന ദിവസം അല്ലാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് ഒരു ദിവസമെങ്കിലും മന്നം കൊടുത്ത വാപ്പാ ചിറകു വെച്ച് പറക്കുകയാ അല്ലാഹുവിന്റെ കോടതിയിലൂടെ അതാ വെച്ചിരിക്കുന്ന കാല് ചലിപ്പിക്കാൻ കഴിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ പ്രസവിച്ചാൽ വേദന പോലും അറിയാത്ത മുടി നരച്ചു പോകുന്ന ഒരു ചാൺമുകളിൽ സൂര്യൻ നിൽക്കുന്ന പടച്ചിറപ്പിന്റെ പരലോകത്തിന്റെ മുകളിലൂടെ പറവകളെ പോലെ പറന്ന് പറന്ന് സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുന്നിലെത്തുമ്പോ അവിടെ നിൽക്കുന്ന മലക്ക് ചോദിക്കുന്ന പെണ്ണേ ആരാ അല്ല റൈതു ഹിസാബ് അല്ല റൈതു സിറാത് ഇത്ര പെട്ടെന്ന് കടിഞ്ഞോ പെട്ടെന്നതിന്റെ വിചാരണ കടിഞ്ഞോ താണ്ടിയെട്ടാണോ നരകം താണ്ടിയെട്ടാണോ പറന്നു വരുന്നല്ലോ ഉമ്മാളെ നിനക്കല്ല തരുന്നതാണ് അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലമാണ് അവസാനത്തെ പ്രതിഫലം പടച്ച റബ്ബിനെ കാണാനുള്ള ഭാഗ്യമാണ് കാണാനുള്ള ഭാഗ്യമാണ് അതുകൊണ്ട് പ്രിയമുള്ളവര് അല്ലാഹുവേ പടച്ചവര് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ് സയ്യിദവർകൾ കിടന്നു വന്നു സയ്യിദവർകൾ കിടന്നു വന്നു എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക ഖുലൂ തക്ബീർ ഖുലൂ തക്ബീർ.